നമസ്കാരം. മീഡിയ കമ്പാനിയുടെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാന അറിയിപ്പ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. നിലവിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കർശന നിർദ്ദേശങ്ങൾ വന്നിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഉദ്യോഗസ്ഥർ വരും. അത് കൃത്യമായിട്ട് നിങ്ങളുടെ രേഖകൾ പരിശോധിക്കുകയും അനർഹമാണെങ്കിൽ അർഹരായ ആളുകൾക്ക് കൂടുതൽ ആനുകൂല്യം ലഭ്യമാക്കേണ്ടതിന് നിങ്ങളെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. സർക്കാരിന്റെ വിവിധ സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ കർശന പരിശോധനയുടെ ഭാഗമായിട്ട് ഇപ്പോൾ പോലും പരിശോധിക്കുകയും അനർഹരെ പുറത്താക്കുന്ന നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. നിലവിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ 1600 വീതം നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ആനുകൂല്യമാണ്. ജൂൺ മാസത്തെ പെൻഷൻ വിതരണവും ഈ മാസം 20 ശേഷം ആരംഭിക്കുകയും ചെയ്യും. തൊട്ട അടുത്ത മാസത്തിന്റെ ആദ്യ ആഴ്ചകൾ വരെ നീണ്ടു നിൽക്കുന്ന നടപടിക്രമങ്ങളാണ് ഓരോ മാസത്തെയും പെൻഷൻ വിതരണത്തിലൂടെ നടക്കുക. ക്ഷേമനിധി ബോർഡുകൾ 16 വരുന്ന ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് പെൻഷൻ യോഗ്യത നേടിയിട്ടുള്ള ഗുണഭോക്താക്കളുണ്ട്. ഇതുകൂടാതെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരുണ്ട്. ഏകദേശം 50 ലക്ഷത്തിനടുത്താണ് അവരുടെ എണ്ണം. ഭീമമായ ഒരു തുക തന്നെ സർക്കാർ ഇതിലേക്ക് ഓരോ മാസവും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത് 1000 കോടി രൂപയ്ക്ക് അടുത്തു തന്നെ വരും. എല്ലാ ഗുണഭോക്താക്കളുടെയും കൈകളിലേക്ക് 1600 വീതം എത്തിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെയാണ് മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾ, അതായത് BPL റേഷൻ കാർഡും AAY റേഷൻ കാർഡും. ഇവർക്ക് കേന്ദ്ര സർക്കാർ സൗജന്യമായിട്ട് അരി നൽകുന്നുണ്ട്. അതായത് ആളൊന്നിന് 4 കിലോ വീതം, അല്ലെങ്കിൽ ഇപ്പോൾ 5 കിലോ വീതം അരിയായിട്ട് അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗോതമ്പിന് ഇപ്പോൾ ലഭ്യത കുറവുള്ളത് കൊണ്ടാണ് ഇപ്പോൾ 5 കിലോ അരിയായിട്ട് ഓരോ വ്യക്തിക്കും ലഭിക്കുന്നത്. ഒരു 4 അംഗമൊക്കെ റേഷൻ കാർഡിലുണ്ടെങ്കിൽ 20 കിലോയോളം അരി ഈ ഇനത്തിൽ സൗജന്യമായിട്ട് കൂടി ലഭിക്കും. ഇതുകൂടാതെ സംസ്ഥാന സർക്കാർ നൽകുന്ന പഞ്ചസാരയായിട്ട്, അതോടൊപ്പം തന്നെ മണ്ണെണ്ണ, അതോടൊപ്പം തന്നെ അരി തുടങ്ങിയ മറ്റു വിഭവങ്ങളും. ഈ ആനുകൂല്യം എല്ലാം മുൻഗണനാ വിഭാഗങ്ങൾക്ക്, അല്ലെങ്കിൽ ദാരിദ്ര്യരേഖ താഴെയുള്ളവർ, അവർക്ക് സർക്കാർ നൽകേണ്ട കൃത്യമായിട്ടുള്ള സബ്സിഡി ഉൽപ്പന്നങ്ങളാണവ. അപ്പോൾ ഈ ഉൽപ്പന്നങ്ങളെല്ലാം വാങ്ങുന്നവരിലും അതോടൊപ്പം തന്നെ പെൻഷൻ വാങ്ങുന്നവരിലും അനർഹരുണ്ട് എന്ന് കൃത്യമായിട്ട് സർക്കാരിനെ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ വിദേശത്ത് ജോലിയുള്ളവർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ മറ്റു പെൻഷൻ വാങ്ങുന്ന, അതായത് സർവീസ് പെൻഷൻ ഉൾപ്പെടെ വാങ്ങുന്ന ഗുണഭോക്താക്കൾ, ഇനി 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീടുകളും, അതോടൊപ്പം തന്നെ 2500 സ്ക്വയർ ഫീറ്റ് വരെ വിസ്തീർണമുള്ള വീടുകളുണ്ട്. പെൻഷൻ ഗുണഭോക്താക്കളുടെ മാനദണ്ഡം 2000 സ്ക്വയർ ഫീറ്റും അതിനു മുകളിലുമാണ്. റേഷൻ കാർഡിന്റെ മാനദണ്ഡം 1000 സ്ക്വയർ ഫീറ്റും അതിനു മുകളിലും. ഇനി അതോടൊപ്പം തന്നെയാണ് 4 ചക്രവാഹനങ്ങൾ സ്വന്തമായിട്ടുള്ളവർ, അങ്ങനെ അതോടൊപ്പം തന്നെ ആഡംബര വീടുകൾ, അങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള മാനദണ്ഡങ്ങൾ കൃത്യമായിട്ട് സർക്കാർ ഇപ്പോൾ പരിശോധിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വീടുകളിൽ ഉദ്യോഗസ്ഥരെത്തി ആളുകളെ കണ്ടെത്തുകയും പുറത്താക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അനർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തുകയും അവരിൽ നിന്ന് പിഴ ഈടാക്കുകയുമാണ് ഇപ്പോൾ സർക്കാർ ചെയ്തു വരുന്നത്. ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദം തന്നെയാണ്. കാരണം അർഹരായ ആളുകൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ തുടർന്ന് എത്തുകയും ചെയ്യും. വാർത്തകൾ ഷെയർ ചെയ്യുക. വിവിധ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പ്രധാന അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.